സ്ക്രീൻ പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം. പരമ്പരയിലെ നായകനായി എത്തുന്നത് നടൻ നെലിഫ് ജിയാണ്. മലയാളം ഒട്ടും അറിയാതിരുന്നിട്ട് പോലും തന്റെ അഭിനയ മികവ് കൊണ്ടാണ് നെലിഫ് ഇന്ന് കാണുന്ന തരത്തിൽ ആരാധകരെ സമ്പാദിച്ചത്. തമിഴ്നാട് സ്വദേശിയാണ് നെലിഫ് ജിയ. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. അഭിനയത്തോടുള്ള അടങ്ങാത്ത മോഹമാണ് മൗനരാഗത്തിൽ എത്തിച്ചത്. മൗനരാഗത്തിൽ കല്യാണി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അന്യഭാഷാ നടിയായ ഐശ്വര്യ റാംസായിയാണ്. കിരണിന്റെയും കല്യാണിയുടെയും സ്ക്രീൻ കെമിസ്ട്രി കയ്യടിയാണ് കിട്ടുന്നത്. മൗനരാഗത്തിലെ വിശേഷങ്ങളെക്കുറിച്ചും അഭിനയ ജീവിതത്തെക്കുറിച്ചും സീരിയൽ താരം ആനന്ദ് നാരായണുമായുള്ള ചാറ്റ് ഷോയ്ക്കിടെ പങ്കുവച്ചിരിക്കുകയാണ് നെലിഫ് ജിയെ. താരം തന്റെ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് ഇപ്പോൾ പ്രണയമുണ്ടോ എന്ന ചോദ്യത്തിന് പ്രണയമൊന്നും ഇപ്പോൾ ഇല്ല. മൗനരാഗം ചെയ്തും ഇവിടുത്തെ ആളുകളുമായി ഇടപഴകിയും കേരളം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി പെൺകുട്ടിയെ വിവാഹം ചെയ്താൽ കൊള്ളാമെന്നുണ്ട് എന്നാണ് നെലിഫ് ജിയ പറഞ്ഞിരിക്കുന്നത്. എല്ലാം ദൈവാനുഗ്രഹത്താൽ നടക്കണമെന്നാണ് ആഗ്രഹം.